ഇന്നത്തെ ചർച്ചാ വിഷയം ശശി തരൂരും മല്ലികാർജ്ജുൻ ഖാർഗെയുമാണ്. അതിന് കാരണം ഏവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് തന്നെയാണ്. സുധാകരൻ അടക്കമുള്ള മിക്ക നേതാക്കളും തരൂരിന് എതിരാണ്. ചെന്നിത്തലയുടെ കാര്യം അതിലും കഷ്ടം. അങ്ങനെ ഒരു 100 പ്രതിസന്ധികളാണ് തരൂരിന് മുന്നിലുള്ളത്. കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായക ദിനങ്ങളിലൊന്നായാണ് ഇന്നത്തെ ദിവസത്തെ കാണുന്നത്. പക്ഷേ നേതാക്കന്മാരുടെ മനസ്സ് ഉറച്ച ഒരിടത്തും നിൽക്കില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ സുധാകരൻ. നേരത്തെ ശശി തരൂർ മത്സരിക്കുമെന്ന സാധ്യതകൾ വന്നപ്പോൾ തന്നെ തരൂരിനെ പിന്തുണച്ച് രംഗത്ത് വന്ന ആളായിരുന്നു KPCC അധ്യക്ഷൻ. എന്നാൽ അവസാന നിമിഷത്തേക്ക് സുധാകരൻ നിലപാട് മാറുകയും ശശി തരൂരിന് പ്രവൃത്തി പരിചയമില്ല എന്ന വാദവുമായി എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ശശി തരൂർ ഇപ്പോൾ. കോൺഗ്രസിൽ 46 വർഷത്തെ പാരമ്പര്യമുള്ള ട്രെയിനിയാണ് താനെന്നായിരുന്നു തരൂരിന്റെ മറുപടി. കെ സുധാകരന് എന്തും പറയാമെന്നും അതിനെതിരെ താൻ ഒന്നും പറയുന്നില്ല എന്നുമായിരുന്നു ശശി തരൂരിന്റെ മറുപടി. പ്രചരണം പൂർത്തിയാക്കിയ ശേഷം തിരുവനന്തപുരത്ത് മടങ്ങിയെത്തി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശശി തരൂർ. സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രചരണം നിഷ്പക്ഷവും സുതാര്യവുമായിരുന്നില്ല. പ്രചരണത്തിന് നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്നും പാർട്ടി ചുമതലയുള്ളവർ നിർദ്ദേശം ലംഘിച്ച് പ്രചരണം നടത്തിയെന്നും ശശി തരൂർ തുറന്നടിച്ചു. തന്റെ മനസാക്ഷി വോട്ട് മല്ലികാർജ്ജുൻ ഖാർഗെയ്ക്കാണ് എന്ന് സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല ഖാർഗെ പാർട്ടിയിലെ പല താഴ്ന്ന സ്ഥാനങ്ങളും വഹിച്ചാണ് ഈ നിലയിൽ എത്തിയത് എന്നും സുധാകരൻ പറഞ്ഞിരുന്നു. തരൂർ ഒരു നല്ല മനുഷ്യനാണ്, പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്. എന്നാൽ സംഘടനാ കാര്യങ്ങളിൽ തരൂരിന് പാരമ്പര്യമില്ല എന്നായിരുന്നു സുധാകരന്റെ വാദം. രാഷ്ട്രീയ മണ്ഡലത്തിൽ തരൂരിന്റെ അനുഭവ പരിചയം വളരെ പരിമിതമാണ്. പാർട്ടിയെ നയിക്കാൻ ബുദ്ധിയും കഴിവും മാത്രം പോരായെന്നും അനുഭവമാണ് പ്രധാനമെന്നും KPCC പ്രസിഡന്റ് പറഞ്ഞിരുന്നു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ വലിയ ഉത്തരവാദിത്തമുള്ള സ്ഥാനത്തിന് തരൂർ പ്രാപ്തനല്ല എന്നായിരുന്നു സുധാകരൻ പറഞ്ഞത്. പാർട്ടിയെ നയിക്കാനോ പാർട്ടി പ്രവർത്തകരുടെ മനഃശാസ്ത്രം മനസ്സിലാക്കാനോ അക്കാദമിക് അറിവ് കൊണ്ട് മാത്രം കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പ്രായോഗികമായി പാർട്ടിയെ നയിക്കാൻ തരൂരിന് സാധിക്കില്ല എന്നും ഒരു ട്രെയിനി ഒരു ഫാക്ടറിയുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത് പോലെയാണ് ഇത് എന്നും അദ്ദേഹം പരിഹസിച്ചു. സംഘടനാപരമായി അദ്ദേഹം ഇപ്പോഴും ട്രെയിനിയാണ് എന്നും ഒരു ബൂത്ത് പ്രസിഡന്റിന്റെ റോൾ പോലും അദ്ദേഹം ഏറ്റെടുത്തിട്ടില്ല എന്നുമായിരുന്നു സുധാകരൻ ഇതിന് ന്യായീകരണമായി പറഞ്ഞിരുന്നത്. ഇതിനുള്ള ഉത്തരമാണ് ഉരുളക്കുപ്പേരി പോലെ തരൂർ സുധാകരന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.